ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മൾ യൂട്യൂബിലൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ നമുക്കതിന് ആവശ്യമായിട്ടുള്ള വീഡിയോസ് വേണം. അപ്പം ഞാൻ കുറേ ചിന്തിച്ചു എന്ത് വീഡിയോസ് ആക്കണം. ഒന്നും എനിക്ക് കിട്ടിയില്ല. പക്ഷേ എന്നിട്ട് ഞാനിങ്ങനെ ഓർത്തു, ഫ്രിഡ്ജിൽ കുറച്ച് ഞണ്ടിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഓർത്തു എന്തുകൊണ്ട് നമുക്കൊരു ഞണ്ട് കറിയുടെ ഒരു ബ്ലോഗ് ചെയ്തുകൂടാ. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ചു, അമ്മ നമുക്ക് എന്തായാലും നൈറ്റ് ഫുഡ് എന്താ പറയുക, ഞണ്ട് കറി അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഞണ്ട് കറിയുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു. അമ്മ പറഞ്ഞു ഓക്കെ, അതിനെന്താ നമുക്ക് വീഡിയോ ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് അമ്മ സപ്പോർട്ടാണ്. അമ്മയും കട്ടയ്ക്ക് നിൽപ്പുണ്ട്. അതുകൊണ്ട് നമുക്കും ഒരു എന്താ പറയുക, വീഡിയോ എടുക്കാനൊരു ഇത് കിട്ടും. പക്ഷേ ഫസ്റ്റ് എക്സ്പെരിമെൻ്റ് ആണ്, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ അമ്മ അവിടെ എന്താ പറയുക, ഞണ്ടുമായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ജസ്റ്റ് എന്താ പറയുക, ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് വരാം. എന്നിട്ട് നമ്മൾ ഈ കുക്കറി ഷോയിലൊക്കെ കാണത്തില്ലേ, മറ്റേ ഓരോ ഇൻഗ്രീഡിയൻസ് ഓരോന്നൊക്കെ സെറ്റാക്കി വെച്ചിട്ട് ഇങ്ങനെ നിരത്തി വെക്കുമല്ലേ. അപ്പോൾ അതേപോലൊക്കെ ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയിട്ടൊന്ന് നിരത്തി ഒക്കെ ഒന്ന് വെച്ചിട്ട് വരാം. എന്താ പറയുക, കുറച്ച് ജോലിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാം. ചെയ്തിട്ട് ഞാൻ വരാം. ഓക്കെ. അപ്പം ഞങ്ങൾ ഞണ്ട് കറി ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞണ്ട് കറി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞണ്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ബ്ലൂ ക്രാബ് എന്നാണ് പറയുന്നത്, മലയാളത്തിൽ നീല ഞണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞണ്ട് താണ്ട് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. അമ്മയാണ് ഫുൾ കട്ടാക്കി ഇങ്ങനെ വെച്ചേക്കുന്നത്. ഞാൻ തേങ്ങ മാത്രമേ തിരുമ്മിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഞണ്ട് കറിക്ക് എന്താ വേണ്ടേ, മെയിൻ ഐറ്റം ഞണ്ടാണ് വേണ്ടത് ഇല്ലേ, ആ കറിക്കകത്തിടാൻ. അപ്പോൾ ഞണ്ടിനെ നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം. പിന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ അറിയാം. അപ്പോൾ അമ്മ ക്ലീൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പറ, ക്ലീൻ ചെയ്ത്. അപ്പം നമുക്ക് ഞണ്ട് കറിക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ തക്കാളി വേണം, പച്ചമുളക് വേണം, നിങ്ങളുടെ ആവശ്യാനുസരണം എടുത്താൽ മതിയെല്ലാം. പിന്നെ കറിവേപ്പില വേണം, പിഴുപുളിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ചിലർ മറ്റേ വാളംപുളി ഉപയോഗിക്കത്തില്ലേ, അത് ഉപയോഗിക്കും. പിന്നെ ആവശ്യത്തിന് തേങ്ങ, ഞങ്ങൾ രാത്രിയിലത്തേക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇത്രയും തേങ്ങ എടുത്തേക്കുന്നത്. പിന്നെന്താ പറയുക, പിന്നെ കുറേ മസാലാസ് വേണം. മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്. ഇത്രയും മാത്രം മതി. ഇനി നമുക്ക് മസാല ഇടാം. മസാല ഇടുന്നത് വേറെ ആരുമല്ല, എൻ്റെ അമ്മയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. എൻ്റെ സ്വന്തം അമ്മയെപ്പോലാണ്, അമ്മയെപ്പോലെയല്ല, എൻ്റെ അമ്മയാണ് ഇല്ലേ അമ്മ? അതെ. അപ്പം നമ്മൾ മുളക് പൊടി 2 ടീസ്പൂൺ ഇട്ടു, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ടു. ഇനി മല്ലിപ്പൊടി ഇടാൻ പോവാണ്. മല്ലിപ്പൊടി ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ ഇടുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തിനാ ഇവിടെ കിടന്ന് ഇങ്ങനെ ചിരിക്കുന്നതെന്ന്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇതേപോലെ വീഡിയോ ഒക്കെ എടുക്കുന്നത്, അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ചിരിയൊക്കെ വരും. അതാണ്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇത്രയും തേങ്ങയിൽ ഫസ്റ്റ് നമ്മൾ ഇട്ട സാധനം എന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി നമ്മൾ അരിഞ്ഞ് ചേർത്തു. അത് കഴിഞ്ഞിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി നമ്മൾ ഇട്ടു. എന്നിട്ട് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഓക്കെ, ഞങ്ങൾ ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഞാൻ സ്വിച്ച് ഓൺ ആക്കാം. ഓക്കെ. നമ്മൾ തേങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മൾ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. കണ്ടില്ലേ,
ഇവിടെ തൊട്ടടുത്തായിട്ടുള്ള ഒരു എന്താ പറയുക മലയാളി കടയിൽ നിന്നാണ് ഞങ്ങൾ ഈ ചട്ടി മേടിച്ചത്. അപ്പോൾ ഈ ചട്ടിയിലാണ് ഞങ്ങൾ ഇന്ന് ഞണ്ട് കറി ആക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറ ഓൺ ആക്കട്ടെ. ഇനി നമുക്ക് ഞണ്ട് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പും പിന്നെ ഈ തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പുളി, വെള്ളം ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കണം. അപ്പോൾ അമ്മ അരപ്പ് മൺചട്ടിയിലോട്ട് ഇടുന്നുണ്ട്. ഓക്കെ, ആവശ്യാനുസരണം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മൺചട്ടിയിലോട്ട് ഈ അരപ്പ് കലക്കി നമുക്ക് ഒഴിക്കാം. അമ്മ എന്തേലുമൊക്കെ പറയമ്മ. എന്തോന്ന് നാണമാകുന്നു. അരപ്പ് കലക്കി ഒഴിക്കുന്ന അമ്മ എൻ്റെ പാട്ട് കേട്ടിട്ട് ചിരിച്ചോണ്ട് അങ്ങോട്ട് ഓടി പോയിട്ടുണ്ട്. അമ്മ വാ. ആ വന്നാട്ടോ. ഓക്കെ, ഒഴിച്ചോ അമ്മ. ഓക്കെ, ഞങ്ങൾ വീട്ടിലിങ്ങനെ കേട്ടോ. നമ്മൾ അരപ്പ് ഫുള്ള് കലക്കി നമ്മൾ എന്താ പറയുക ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു. പിന്നെ കറിവേപ്പില, പച്ചമുളക് അതെല്ലാം നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ടാൽ മതി കേട്ടോ. തക്കാളി എല്ലാം കൂടെ ഇങ്ങനെ ഇട്ട് ജസ്റ്റ് മിക്സാക്കി വെക്കുക. ഇനി പുളിവെള്ളം ഉണ്ട്. പിഴിപുളിയാണ് ഞങ്ങൾ ഇതിൽ ഉപയോഗിക്കുന്നത്. ചിലർ എന്താ പറയുക വടക്കം പുളി ഉപയോഗിക്കും. അപ്പോൾ ഞങ്ങൾ പിഴിപുളിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ പിഴിപുളി ഒഴിക്കുകയാണ്. പിഴിപുളി എടുത്തിടരുത്, അതിൻ്റെ വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഓക്കെ, ആവശ്യാനുസരണം നമ്മൾ ഉപ്പ് ഇടണം. അമ്മ ഉപ്പിട്ടായിരുന്നമ്മ? ഇല്ല. ആ, ഉപ്പ് ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ നമ്മൾ ഉപ്പിടാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഒന്ന് ജസ്റ്റ് മിക്സ് ആക്കി കൊടുക്കുക. ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കി ഒന്ന് കൊടുക്കുക. തിള നന്നായിട്ടൊന്ന് വരുമ്പോഴേക്കും നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഞണ്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങളുടെ ആവശ്യാനുസരണം മാത്രം വെള്ളം ഒഴിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. ഓക്കെ, നമ്മൾ മിക്സാക്കി. ഇനി ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ അമ്മ? വേണ്ട, അത് വെന്തിട്ടാണ്. ഓക്കെ, നമ്മളൊന്ന് വെന്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ ഉപ്പ് ഇട്ടായിരുന്നു. ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്നും കൂടി നോക്കാം. നിങ്ങൾ വിചാരിക്കും എന്താ ലൈറ്റ് ഇടാത്തിയെന്ന്. ഒന്നുമല്ല, വേറൊന്നുമല്ല, ഇവിടെ കറണ്ട് പോയി. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഒരു 15 മിനിറ്റ് വരെ നമ്മൾ ജസ്റ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കാൻ വെച്ചിരുന്നു. ഇനി നമുക്കിനി ഒന്നും കൂടി ഒന്ന് കുറുകി കറി ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റും കൂടി നമുക്ക് വേവിക്കാം. അപ്പം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഞണ്ട് കറി സെറ്റായി നോക്കാം. അപ്പോൾ നമുക്കതിൻ്റെ മൂടി ഒന്ന് ജസ്റ്റ് തുറക്കാം. ഓക്കെ, സൂപ്പർ. ഇപ്പം തന്നെ എടുത്ത് തിന്നാൻ തോന്നുന്നു. എന്താ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ശരിയായി അമ്മ? ശരിയായി. നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി ആട്ടാ. ഒരു വട്ടം ഞാനും പരീക്ഷിച്ചായിരുന്നു, പക്ഷെ കുഴപ്പമില്ലായിരുന്നു, കൊള്ളായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ നൈറ്റിലെ ഫുഡെന്ന് വെച്ചാൽ ചോറും നല്ല ചൂട് ചോറും ഞണ്ട് കറിയാണ്. ചോറ് ഞങ്ങൾ എന്താ പറയുക അരി ഞങ്ങൾ ജസ്റ്റ് തിളപ്പിച്ചിട്ട് ദാ ഈ ഒരു തെർമൽ റൈസ് കുക്കറിൽ എൻ്റെ ഈ ഒരു ചൂടാറപ്പെട്ടിയിലാണ് ഞങ്ങൾ ഇറക്കി വെക്കും. എന്നിട്ടൊരു 1 മണിക്കൂറിന് ശേഷം ഞങ്ങൾക്ക് നന്നായിട്ട് എന്താ പറയുക അരിയെല്ലാം ജസ്റ്റ് നന്നായിട്ട് വെന്തിട്ട് നല്ല ചോറായിട്ട് ഞങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഞണ്ട് കറി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ഇനിയും ഞങ്ങൾ നല്ല വീഡിയോ എന്ന് വെച്ചാൽ ഫണ്ണിയസ്റ്റ് ആയിട്ടുള്ള നല്ല വീഡിയോ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ 2 കാര്യങ്ങൾ ചെയ്യുക. എന്താ അമ്മ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.